ഹലോ എവ്രിവൺ, നമ്മളുടെ സൂയിങ് മെഷീൻ്റെ പാർട്ട് 2 വീഡിയോ ആയിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ സൂയിങ് മെഷീൻ്റെ അൺബോക്സിങ്ങും എൻ്റെ ആദ്യത്തെ സ്റ്റിച്ചിങ് പരീക്ഷണവുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ഈ മെഷീനിൽ ഒരു QR കോഡുണ്ട്. അത് സ്കാൻ ചെയ്തപ്പോൾ ബ്രദർ എന്ന ഒരു ആപ്പ് ഓപ്പണായി. അതിൽ നമുക്ക് ഈ മെഷീൻ്റെ ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളും ഒക്കെ അവൈലബിൾ ആണ്. പക്ഷേ ഞാൻ മാനുവൽ നോക്കിയാണ് എല്ലാം ചെയ്തത്. അപ്പോൾ മെഷീൻ വർക്ക് ആവുന്നുണ്ടോ എന്നറിയാൻ ഞാനൊരു സ്ക്രഞ്ചി തയ്ച്ച് നോക്കി. കുഴപ്പമില്ല, നന്നായി വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ഇതാ ഞാൻ എൻ്റെ സ്റ്റിച്ചിങ് പരീക്ഷണം ആരംഭിച്ചു. ക്ലോത്ത് കട്ട് ചെയ്യാൻ വലിയ ടേബിളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഫ്ലോറിലൊരു ഷീറ്റ് വിരിച്ചിട്ട് അതിലാണ് കട്ട് ചെയ്യുന്നത്. ഒരു ലൈൻ ഡ്രസ്സ് തയ്ക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, എനിക്ക് സ്റ്റിച്ചിങ്ങിന് യാതൊരു എക്സ്പീരിയൻസും ഇല്ല. അതുകൊണ്ട് യൂട്യൂബ് വീഡിയോ നോക്കിയാണ് ചെയ്യുന്നത്. ഇത് ഈവനിങ് ടൈമാണ്. എൻ്റെ കഷ്ടപ്പാട് കണ്ട് ഏട്ടൻ എനിക്കൊരു കോഫി ഇട്ട് തന്നു. ഇവിടെ വിൻ്റർ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. അപ്പോൾ ഇതാ ഏട്ടൻ ഇതാ ഫയർ പ്ലേസിൽ 3 ഒക്കെ കത്തിക്കുകയാണ്. അങ്ങനെ കമന്നും ചെരിഞ്ഞും ഒക്കെ എങ്ങനെയൊക്കെയോ ഞാൻ കട്ടിങ് കംപ്ലീറ്റ് ചെയ്തു. അടുത്തതായി സ്റ്റിച്ചിങ് ആണ്. എനിക്ക് ചെടികൾ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ഇൻഡോർ പ്ലാന്റ്സിനൊക്കെ അത്യാവശ്യം നല്ല പ്രൈസ് ഉണ്ട്. അതുകൊണ്ട് ഞാനിതാ വെളിയിൽ നിന്ന് നമ്മുടെ നാട്ടിലെ ഒരു ചേമ്പാണ്, അത് പറിച്ച് ഞാൻ ഇൻഡോർ പ്ലാന്റ് ആക്കി. എങ്ങനെയുണ്ട്? അങ്ങനെ മാനുവൽ നോക്കി നമ്മൾ നൂലൊക്കെ കോർത്തു, ബോബിനിട്ടു. സ്ട്രെയിറ്റ് ആയിട്ട് തയ്ക്കാൻ അറിയില്ലാത്തതുകൊണ്ട് ഞാനിതാ ഇങ്ങനെ പിന്നൊക്കെ കുത്തി അങ്ങനെയാണ് തയ്ക്കാൻ പോകുന്നത്. തയ്ച്ചു തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് ഇത് അത്ര നിസ്സാരമായ പണിയല്ല. കുറേ തെറ്റുകൾ വന്നു, വീണ്ടും അഴിക്കേണ്ടി വന്നു. അങ്ങനെ അഴിച്ചു, വീണ്ടും തയ്ച്ചു. അങ്ങനെ ഞാൻ ടയേർഡായി. ഞങ്ങളൊരു സൂപ്പ് കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ കൗണ്ട് ഡൗണിൽ നിന്ന് വാങ്ങിയ ഒരു ചിക്കൻ നൂഡിൽസ് സൂപ്പ് ഉണ്ടാക്കി. ഇത് പിറ്റേ ദിവസമാണ്. ഇന്നലെ ഞാൻ ടയേർഡ് ആയതുകൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. ഇന്നെങ്കിലും കംപ്ലീറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ വീണ്ടും തയ്ച്ചു തീർക്കാനുള്ള കഠിന പ്രയത്നത്തിലാണ്. അങ്ങനെ ഇതാ ഒരു വിധത്തിൽ ഞാൻ തയ്ച്ചൊപ്പിച്ചു. ഇനി ബട്ടൺസ് വെക്കണം. ഈ കളറിന് വൈറ്റ് കളർ ചേരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ വൈറ്റ് കളർ ബട്ടൺസ് ആണ് മേടിച്ചത്. നമുക്ക് നോക്കാം. അങ്ങനെ എല്ലാം കംപ്ലീറ്റ് ആയി. അത്ര പെർഫെക്റ്റ് ഒന്നും അല്ല കേട്ടോ, എങ്കിലും എനിക്ക് വളരെ സന്തോഷമായി. ഫൈനൽ റിസൾട്ട് കാണാൻ നിങ്ങൾക്കും താല്പര്യം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതാ ഫൈനൽ റിസൾട്ട് കാണാം. ടാ!